ഹായ് ഗായ്സ്, ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് എന്ത് വീഡിയോ ആയിട്ടാണെന്ന് അറിയണ്ടേ? നമ്മുടെ സുരലയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക. ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായി എൻ്റെ ലളിതഗാനം ഒന്ന് കേട്ട് നോക്കിയാലോ. അടുത്തതായിട്ട് എൻ്റെ ഇലക്ട്രീഷ്യൻ എന്ന് കേട്ട് നോക്കിയാലോ. സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ദേശത്തിന്റെ ഉജ്ജ്വല ഭാവിയെക്കുറിച്ചാണ്. വിഷയം ശുചിത്വപാലനം. ശുചിത്വം എന്നത് ഒരു നല്ല ശീലമാണ്. നമ്മുടെ ശരീരം സൂക്ഷിക്കുന്നത് പോലെ തന്നെ നമ്മുടെ വീടും ഭൂമികളും വീതിയും ഗ്രാമവുമെല്ലാം ചിന്തിക്കുന്നത് ഓരോരുത്തരുടെയും ബാധ്യതയാണ്. നാം ഓരോരുത്തരും വൃത്തിയോടും ശുചിത്വത്തോടും ആസ്വാദനവും ഉത്തരവാദിത്വവും ഉള്ളവരാണ്. നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി 2014 ഈ പദ്ധതി തുടങ്ങിയിട്ടു. ഇതിന്റെ ലക്ഷ്യം സ്വച്ഛ ഭാരത് അഥവാ വൃത്തിയുള്ള ഇന്ത്യ എന്നതാണ്. മഹാത്മാഗാന്ധിജിയുടെ സ്വപ്നമായിരുന്നു ഒരു ശുചിത്വ ഇന്ത്യ. ആ മഹത്തായ സ്വപ്നം സഫലമാക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇതിൽ നിന്ന് നാം എന്തെല്ലാമാണ് പഠിക്കേണ്ടത്? വീടിന്റെ ചുറ്റുപാടുകൾ വൃത്തിയായി സൂക്ഷിക്കുക, മാലിന്യം വിട്ടുകളയരുത്, പ്ലാസ്റ്റിക് ഒഴിവാക്കുക, ചവറ്റുകൊണ്ട് ഉപയോഗിക്കുക, ജലസ്രോതസ്സുകൾ മലിനമാക്കരുത്, മരങ്ങൾ നടുക, പ്രകൃതിയോട് ഒത്തുചേർന്ന് ചെയ്യുക. ഇതെല്ലാം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ ആരോഗ്യവും പരിസ്ഥിതിയും സംരക്ഷിക്കപ്പെടുക. ഇതൊരു പ്രധാനമന്ത്രി പറഞ്ഞ പരിപാടിയെന്നല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ശീലമായിരിക്കണം. വൃത്തിയും ശുചിത്വവും നമുക്ക് ആരോഗ്യവും സന്തോഷവുമാണ് നൽകുന്നത്. നാം ഓരോരുത്തരും ശുചിത്വം പാലിച്ചാൽ നമ്മുടെ നഗരങ്ങൾ, സ്കൂളുകൾ, ടൗണുകൾ എല്ലാം വൃത്തിയായി മാറ്റാൻ കഴിയും. അങ്ങനെ ഒരു നാൾ നമ്മുടെ ഇന്ത്യയെ ഒരു ശുചിത്വദേശമാക്കി മാറ്റാൻ കഴിയുന്നത് ഇവിടെയല്ല. അവസാനമായി പറയാൻ ആഗ്രഹിക്കുന്നത് മാറ്റം മറ്റുള്ളവരിൽ നിന്നല്ല തുടങ്ങേണ്ടത്, മാറ്റം നമ്മിൽ നിന്നാണ് തുടങ്ങേണ്ടത്. നാം വൃത്തിയുള്ളവരായ നമ്മുടെ രാജ്യവും വൃത്തിയാണ്. ശുചിത്വ ഭാരതം എല്ലാവരുടെയും സ്വപ്നമാകട്ടെ. എല്ലാവർക്കും എന്റെ സ്നേഹവും നന്ദി. ഇനി നമുക്ക് എൻ്റെ പദ്യപാരായണം കണ്ടു നോക്കിയാലോ. ഉജ്ജ്വലമായ കവിതയിലെ ഏതാനും ചില വരികളാണ് ഞാൻ ഇവിടെ പാരായണം ചെയ്യാൻ പോകുന്നത്. കവിത
കളവഴിയാത്രയുടെ പുത്രേ വേലുമന കഴുകി തുടച്ച മരുമകളിൽ കാടുവാഴുന്ന വലദേവതകൾ തന്നിരുന്നാലും കൊളുത്തും വിളക്കുകൾ മുഴുവൻ മൂടിക്കിടത്തി മിഴികളിരുന്ന ചോറാൽ കളിമന്തരാകുകൾ കാട്ടിലും പുകയൂരി പറത്തി ചെരിക്കിന്റെ മറവിൽ മായാമണിന്റെ മംഗളവിശാലങ്ങളല്ലേ പാർവതിപുരം കഴുകി നടക്കവേ പാടോരത്തു ഞാൻ കണ്ടു തുടയ്ക്കുന്ന ഒക്കത്തിനു വാങ്ങിയുന്ന കണ്ണനെ കൊസ്താന്തരം കാക്കയെ പായിക്കുമർദ്ദനാമ്യ പാണ്ടിക്കുറുത്തിയായി തുടരിട്ടു നടക്കുന്ന പാവം പുറങ്ങാട്ടിയായി എന്റെ കണ്ണിൽ നിന്നോ കാമാരകണ്ണടം കള്ളിയം നാട്ടെ കറുത്ത നിന്റെ കണ്ണുകളിൽ പൊഴുന്നാളമുണ്ടെന്നു കാട് പറയുന്നതും കാറ്റു പറയുന്നതും കവിത പറയുന്നതും കള്ളം കവിത പറയുന്നതും കള്ളം കവിത പറയുന്നതും കള്ളം കുളിരിടും ഇതളിടും കരളിലെ പാട്ടായി. നമുക്കിത് ഗ്രൂപ്പ് സോങ്ങിൽ സെക്കൻഡ് പ്രൈസാ കിട്ടിയത്. ആ സോങ് നമുക്കൊന്ന് കേട്ട് നോക്കിയാലോ. കാലമൊരു മധുമയ ശിവഗണമായി പൂവിലൊരു തീക്കിരിയണയുകയായി മെല്ലെ കളി കാലമൊരു മധുമയ ശിവഗണമായി പൂവിലൊരു തീക്കിരിയണയുകയായി മെല്ലെ കളി മഴയിലാരോ ഉലകമഴി തേടി പുതുവസന്തം തുയിലുണർത്തി പവനൊരുകി ഭൂമി കളിയാട്ടം പുതുമഴയിലാരോ ഉലകമഴി തേടി പുതുവസന്തം തുയിലുണർത്തി പവനൊരുകി ഭൂമി കളിയാട്ടം ചോരവര ശൈലേന്തോ മാനൊരു കണ്ണാനെന്തോ കാട്ടുന്ന നേരത്തെന്തേ മൗനമൊരു മായ
മൗനമൊരു മായാജാലം കാറ്റൊരു പൂമാലിക തൂകുന്നിതിലേ വരൂ വരൂ മണിമുകിലേ മെറുകനെ കുളിരിടും എന്നൽ ഇരളിടും കരളിലെ പാട്ടായി തരണമീ പുലരിതൻ നടനം സുഗതമീ പിറവിതൻ ലയനം ജീവനയമസുലമനുഷ്യൻ കാലമൊരു മധുമയ ഹിമകണമായി ഭൂമിയിലൊരു തീക്കിളിയണയുകയായി മെല്ലെ കളി പറയാം സുമശര പരവശയായി ഈ മകരന്റെ സകലത സഹിയാകെ സുമശര പരവശയായി ഈ മകരന്റെ സകലത സഹിയാകെ സരസിജനായകന്റെ പദതളിരണയുവാൻ പറയുക വഴി സഖി ഇനി ചേരുക മാലിനി സുമശര പരവശയായി ഈ മകരന്റെ സഫലത സഹിയാതെ നടുകൊണ്ടതാനിതി ദീപ്തി തനന നടുകൊണ്ടതാനിതി ദീപ്തി തനന തിതു തിതു താനിയ നദില്ലന കച്ചക്കരിടു സുമശര പരവശയായി ഈ മകരന്റെ സഫലത സഹിയാതെ സരസിജനായകന്റെ പദതളിരണയുവാൻ പറയുക വഴി സഖി ഇനി ചേരുക മാലിനി സുമശര പരവശയായി ഈ മകരന്റെ സഫലത സഹിയാതെ നടുവനെ കുളിരിടും തെന്നൽ ഇരളിടും കരളിലെ പാട്ടായി തരണമീ പുലരിതൻ നടനം സുഗതമീ പിറവിതൻ ലയനം ജീവനയമസുലഭ നിമിഷം കാലമൊരു മധുമയ ഹിമകണ